ഓം നമോ ഭഗവതേ വാസുദേവായ. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. വത്സസ്തേയം. ദാരുനെരിഞ്ഞുള്ളോരച്ചയങ്ങെല്ലാരും ദാരുണമായിട്ടു കേട്ടാർ ചെമ്മേ. പേടിച്ചിതെന്തെന്നു ചൊല്ലിയുഴന്നിട്ടു പേപ്പെട്ടു നോക്കി നടന്നുടനെ. ശാഖികൾ വീണൊരു ഭൂതലം തന്നിലെ ചാടിക്കൊണ്ടെല്ലാരും ചെന്നു. പിന്നെ കാറ്റേതുമില്ലാതെ പാഴ്മരം വീഴുവാൻ കാരണമെന്തെന്നു ചൊൽവീനിപ്പോൾ. ഇങ്ങനെ ചൊന്നതു കേട്ടൊരു നേരത്തു നിന്നൊരു പൈതങ്ങൾ ചൊന്നാരപ്പോൾ. കാർമുകിൽ വർണ്ണനി കാനനന്ദനിലെ പാഴ്മരം തമ്പാഴിൽ പൂക നേരം. നേരെ വിലങ്ങിയുരലങ്ങു പോരാഞ്ഞു പാരം വലിച്ചൊരു നേരത്തപ്പോൾ. എട്ടു ദിക്കെങ്ങുമിഞ്ഞെട്ടുമാറാം മരം പൊട്ടി നീലം തന്നിൽ വീണു ചെമ്മേ. അമ്മരം തന്നിൽ നിന്നപ്പോൾ ഇരുവരെ ചെമ്മേ എഴുന്നതു കണ്ടു നിന്നാർ. കണ്ണനും തങ്ങളും കൂടി പറഞ്ഞവർ തിണ്ണം വിലങ്ങി നുറുങ്ങു നിന്നാർ. നിങ്ങളിങ്ങെല്ലാരും വന്നോരു നേരത്തു തങ്ങളെങ്ങെങ്ങാനും പോയി മറഞ്ഞാർ. ബാലന്മാരിങ്ങിനെ ചാല പറഞ്ഞപ്പോൾ ഗോപന്മാരാരും ചെവിക്കൊള്ളാഞ്ഞാർ. ബാലന്മാർ ചൊല്ലെല്ലാം ഉണ്മയായി വന്നിടാ ലീലയായി പോമത്രേ എന്നു നണ്ണി. ഈശ്വരൻ എന്നുള്ളൊരു ബോധമില്ലായ്കയും സംശയമായി പലർക്കുമല്ലോ. ഇങ്ങനെ തന്നെയതല്ലയല്ലി ചെമ്മേ എന്നവർ ചൊന്നതു കേട്ട നേരം. മറ്റുള്ള ഗോപന്മാരിങ്ങനെ ചൊല്ലിനാൾ മുറ്റുമിരുന്നു ചിരിക്കെ വേണ്ടു. ഭോഷത്വം നിങ്ങൾ പറഞ്ഞു തുടങ്ങിയാൽ ശേഷിച്ചോരെല്ലാരും ഭോഷന്മാരാം. കാളയുണ്ടങ്ങൂട്ടൽ പെറ്റു കിടക്കുന്നു നീളമുണ്ടായൊരു പാശം കൊണ്ടാ എന്നങ്ങു ചൊല്ലുന്ന വേലയോടൊക്കുമേ ഇന്നിങ്ങൾ ചിന്തിച്ചുറച്ചതെല്ലാം. പൈതങ്ങൾ ചൊന്നതു പാട്ടാങ്ങായി മേവു കൈതവമല്ലാതെയുണ്ടോ കാൺമോ. മൂവാണ്ടു പോവാത പൈതങ്ങൾക്കിങ്ങനെ ആവൊരു വേലയെന്നുണ്ടോ തോന്നി. ഇന്നിതിൻ കാരണം നന്ദകുമാരനല്ലെന്നതു ഞാൻ തന്നെ തീർത്തു കൊള്ളാം. തങ്ങളിലിങ്ങനെ ചൊല്ലുന്ന ഗോപന്മാർ തിങ്ങിന കൗതുകമാണ്ടു ചെമ്മേ. വേദന വേറ്റിട്ടു വേഗത്തിൽ പോയങ്ങ് വേണുന്ന വേലകൾ മീവി നിന്നാർ. അമ്മ താൻ അന്നേരം തന്മകൻ തന്നെയും ചെമ്മേലെടുത്തു കൊണ്ടങ്ങു പോവാൻ ചാരത്തു നിന്നൊരു നേരത്തു ചൊല്ലിനാൾ നീലക്കാർ വേണിമാരെല്ലാരോടും. എൻ മകൻ തന്നെ കയർക്കുന്നോളല്ല ഞാൻ എന്നുമേ ഇങ്ങനെ തോഴിമാരെ. ഇന്നു ഞാൻ എൻ മകൻ തന്നെ കയർത്തതോ നന്നായി എനിക്കു ഫലിച്ചതെല്ലാം. ഇങ്ങനെ എൻ മകൻ തന്മേനി പൂൺമൻ ഞാൻ ഇങ്ങനെ ചെമ്മയാൽ പോരും ശീലം. ശീലമൊന്നെല്ലാം ബാലകനെന്നുള്ള മാലോകർ ചൊല്ലെല്ലാം ഞാൻ പോറുപ്പൻ. ഇങ്ങനെ
മകൻ തൻ മുഖം കാണുമ്പോഴിങ്ങനെ തോഴി കയർപ്പു ചൊല്ലി. ഇങ്ങനെ ചൊന്നവൾ തന്നോടെ പൈതലെ പൊങ്ങിനോരാനന്ദം പൂണ്ടു പൂണ്ടു. മറ്റുള്ള മാതരും താനുമായി ഇങ്ങനെ തെറ്റെന്നു ചെന്നു തൻ വീടു പൂക്കാർ. ഓമന പൈതൽ താനോരോരോ വേലകൾ തൂമ കലർന്നുടൻ കാട്ടി കാട്ടി. ആനായ നാരിമാർ മാനസം തന്നെയങ്ങാകുലമാക്കിനാൻ മെല്ലെ മെല്ലെ. അച്ഛനെ പോലെയുടുക്കുന്നേനെന്നിട്ടു നൻചേല കൊണ്ടന്നുടുക്കും നന്നായി. ചന്തത്തിലച്ഛനും കുമ്പിടുന്നേരത്തങ്ങാന കളിക്കും മുതുകിലേറി. തേവാരിക്കേണമെന്നച്ചായെനിക്കു നീ പൂവെല്ലാം കൊണ്ടെത്തായെന്നു ചൊല്ലും. അച്ഛനും താനുമായി ചേയിലങ്ങിനെ നിച്ചിലും നിന്നു പാട കളിക്കും. എൻ കണി കാണേണം നിങ്ങളിന്നെല്ലാരും എന്നങ്ങു ചൊല്ലിട്ടു വീടു തോറും. കോഴികൾ കൂകുമ്പോൾ കോഴകൾ കൂടാതെ ഗോവിന്ദൻ പാടിക്കൊണ്ടങ്ങു പോകും. മാരി ചൊരിയുന്ന നേരത്തു കോടിയിൽ നേരെ പോയി നീരെല്ലാം ഏൽക്കും മെയ്യിൽ. കയ്യെ പിടിപ്പാനായാരാനും ചെല്ലുമ്പോൾ അയ്യോ എന്നിങ്ങനെ കൂട്ടും തിണ്ണം. അത്ഭുതമായുള്ള പാവകളുണ്ടോരോ ശില്പികൾ കൊണ്ട് കൊടുത്തപ്പോഴും. വാഴപ്പഴങ്ങൾ താൻ തിന്നുന്ന നേരത്തു വായിൽ കൊടുക്കും ആ പാവകൾക്കും. അമ്മിഞ്ഞ നൽകമ്മേ എന്നങ്ങു ചൊല്ലിക്കൊണ്ടമ്മയുടെ കയ്യിൽ കൊടുക്കും പിന്നെ. ചാലക്കിടന്നങ്ങുറങ്ങുന്ന നേരത്തു ചാരത്തു മെല്ലെ കിടത്തിക്കൊള്ളും. നന്മാണി കൊണ്ടു പടുത്ത നിലം തന്നിൽ ബിംബിതാനായിട്ടു തന്നെ കണ്ടാൽ. അഞ്ചിതമായുള്ള പുഞ്ചിരി തൂകിട്ടു ചെഞ്ചമ്മെ പാടും പിടിച്ചു കൊള്ളുവാൻ. രത്നങ്ങളായുള്ള കമ്പങ്ങൾ തന്നിലുമാദ്യനായുള്ളൊരു തന്നെ കണ്ടാൽ. ഉണ്ണിയെ പൂണുന്നേനെന്നിട്ടു കമ്പത്തെ തിണ്ണം പിടിച്ചങ്ങു പൂണ്ടുകൊണ്ടും. കമ്പത്തിനുള്ളിലെ ഉണ്ണിക്ക് നമ്മെ നീ അമ്മിഞ്ഞ നൽകണമെന്നു ചൊല്ലും. വെണ്ണയും പാലും നൽകല്ലവുമെല്ലാമേ ഉണ്ണിക്കു നൽകണമെന്നു പിന്നെ. ഓടിക്കൊണ്ടാച്ചിമാരോരോരോ വേലയ്ക്കു പേടിച്ചു വീടരെ പോകും നേരം. നെഞ്ചകമെല്ലാമേ വഞ്ചനം ചെയ്യുന്ന പുഞ്ചിരി കിഞ്ചിന തൂകി തൂകി. ദൂരത്തു നിന്നുടൻ വേഗത്തിൽ ചെന്നവർ ചാരത്തു മെല്ലവെ നിന്നു കൊള്ളും. ഓമന പുഞ്ചിരി തൂകുന്ന നേരത്തു കാമിനിമാരാരും പോകവല്ലാർ. തങ്ങൾ തുടങ്ങിന വേല മറന്നുടൻ മംഗലനായുള്ള പൈതൽ തന്നെ. പൂണ്ടു പൂണ്ടങ്ങിനെ നിന്നു പോമെല്ലാരും വേണ്ടുവൊന്നാകെയുമുണ്ടു പാർത്താൽ. ബാലികമാരായ നാരിമാരോരോരോ ലീലകൾ കണ്ടു മയങ്ങുന്നേരം. പൂവില്ലും കൊണ്ടവർ മീനിയിൽ മെല്ലവേ പൂവില്ലവൻ ചെന്നു തൊട്ടു പോന്നാൻ. എന്നു പോലിന്നവർ യൗവനമാളുന്നീതെന്നൊരു ചിന്ത തുടങ്ങിയതപ്പോൾ. കണ്ണിനു നല്ലൊരു പീയൂഷവാരിയാം കണ്ണൻ താനിങ്ങിനെ മേവും കാലം. വൃദ്ധരായുള്ളൊരു ഗോപന്മാരിങ്ങനെ ഒത്തുനിന്നൊന്നങ്ങു ചൊന്നാരപ്പോൾ. വാസത്തിനിന്നിലം നന്നല്ല പാർക്കുമ്പോൾ ആപത്തെ കാണുന്നു നാളിൽ നാളിൽ. പൂതന എന്നൊരു ഭൈരവി തന്നെയും ചെയ്തതോ എല്ലാരും കണ്ടീതല്ലോ. കാറ്റു താൻമേൽ പോട്ടു നൂറ്റിൽ കോലല്ലല്ലോ തൂറ്റിക്കളഞ്ഞതി പൈതൽ തന്നെ. പാറമേൽ വീണൊരു പൈതലെ ഓർക്കുമ്പോൾ
മാറുന്നതല്ലെന്നും കണ്ണുനീരോ. ചാടുതാൻ വീണു തകർന്നൊരു കാലത്തു ചാടുതാൻ വീണു തകർന്നൊരു കാലത്തു ചാകാതെ കൊണ്ടതോ നാമല്ലല്ലോ. നാരായണൻ തൻ്റെ കാരുണ്യമില്ലെങ്കിൽ ആരിന്നീ പൈതലെ കാപ്പോരയ്യോ. പാലിച്ചു നിന്നൊരു പാഴ്മരം വീഴുമ്പോൾ പൈതൽ തീരും മെയ്യിൽ കൊണ്ടില്ലല്ലോ. നല്ലൊരു നേരത്തിൽ പൈതൽ പിറന്നതെന്നെല്ലാരും ചൊന്നതു പൊയ്യല്ലോ. എന്നു കേളിങ്ങിനെ താഴ്ചവരായുവാൻ എന്തിനിന്നല്ലാതെന്നോർക്കണം നാം. നന്ദൻ തന്നാനനം തന്നിൽ നിന്നിങ്ങനെ നന്മൊഴി തൂകിന നേരത്തപ്പോൾ ബന്ധുവായുള്ളൊരു ഗോപാലൻ ചൊല്ലിനാൻ ചിന്തിച്ചു നിന്നു നുറുങ്ങ നേരം. കെൽപ്പാർന്നു നിന്നുള്ളൊരുൽപാദമോരോ നങ്ങിപ്പോലെ വന്നതിൻ മുൽപ്പാടെ നാം. വൃന്ദാവനം തന്നിൽ നന്നായി പോകേണമൊന്നിച്ചു പോക നാം ഇന്നു തന്നെ എന്നങ്ങു ചൊന്നപ്പോൾ നിന്നൊരു ഗോപന്മാർ നന്നെന്നു ചൊല്ലിനാരെല്ലാരുമേ. ചാടെല്ലാം കൊണ്ടെന്നു ചാരത്തുടൻ പിന്നെ ചാല മുറുക്കിച്ചമച്ചാരപ്പോൾ നീടുറ്റ ബാലകന്മാരും അമ്മാതരും ചാടിൽ കരേറിട്ടു പാഞ്ഞാർ പിന്നെ. കന്നുകീടാങ്ങളും കാലികളും തമ്മിലൊന്നിച്ചു കൂടി നടത്തം കൊണ്ടു ചാപം തുടങ്ങിയുള്ള ആയുധമോരോന്നേ ഗോപന്മാരെല്ലാരും കൈയടക്കി സന്നദ്ധരായിട്ടു നിന്നുടനന്നേരം മുൻപിൽ നടത്തം തുടങ്ങിനാരേ. നീടുറ്റ രോഹിണി താനും യശോദയും കേടറ്റ ചാടിൽ കരേറി ചെമ്മേ. ഓലക്കമാണ്ടുള്ള ബാലകന്മാരെയും ചാലപ്പുണർന്നു വിളങ്ങി നിന്നാർ. ചെൽപ്പെറ്റു നിന്നുള്ള രത്നങ്ങൾ പൂണ്ടുള്ള കൽപ്പകവല്ലികളെന്ന പോലെ ചാടങ്ങു ചാടുമ്പോൾ പേടിച്ചു നിന്നേതും ചാപലം കാട്ടൊല്ല പൈതലെ നീ. പൈതങ്ങളോടു പറഞ്ഞു നിന്നിങ്ങനെ പൈതങ്ങളേതുമറിഞ്ഞില്ലൊട്ടും. ഇങ്ങനെ പോയങ്ങോ വൃന്ദാവനം തന്നിൽ ഭംഗിയിലെല്ലാരും ചെന്നു പൂക്കാർ. പുണ്യങ്ങൾ ചെയ്തുള്ള മാനവന്മാരെല്ലാം വിണ്ണിലെ ചെന്നങ്ങു പോകും പോലെ ദീനന്മാരായുള്ളോരാനയന്മാരെല്ലാം ആനന്ദം പൂണ്ടങ്ങു പൂക്ക നേരം. സുന്ദരമായുള്ള മന്ദിരമോരോന്നേ നന്നായി നിർമ്മിച്ചാരന്നു തന്നെ. നന്ദൻ തുടങ്ങിയ ഗോപന്മാരെല്ലാരും മന്ദിരമോരോന്നിൽ ചെന്നു പൂക്കാർ. സൂര്യൻ തുടങ്ങി നവഗ്രഹമോരോരോ രാശിയിൽ ചെന്നങ്ങു പോകും പോലെ കാർവർണ്ണൻ താൻ ചെന്നു പൂക്കൊരു നേരത്തു കാനനമേറ്റം വിളങ്ങിടുന്നു. തിങ്കൾ താൻ ചെന്നു വിളങ്ങിന നേരത്തു കാർത്തങ്ങും ആകാശമെന്ന പോലെ. അച്ചായിനിക്കൊരു നൽകുഴലൂതുവാൻ ഇച്ഛയുണ്ടെന്നങ്ങു ചൊല്ലി പിന്നെ അച്ഛൻ കൊടുത്തുള്ള നൽകുഴലൂതു നിന്നിച്ഛയിൽ മേവിനാൻ മെല്ലെ മെല്ലെ. പുഞ്ചിരി തൂകിയും കൊഞ്ചൽ തുടങ്ങിയും 5-6 മാസം കഴിഞ്ഞ കാലം കന്നുകൾ മേച്ചു തുടങ്ങിനാൻ മെല്ലവേ നന്ദതനൂജനും രാമന്താനും. ദൂരത്തു പോകാതെ ചാരത്തു നിന്നിട്ടു നേരൊത്ത പിള്ളേരുമായി പിന്നെ വത്സങ്ങളോടു കലർന്നോടൻ കൊല്ലുവാൻ വത്സനായി വന്നൊരു ദാനവനെ. മത്സരമാണ്ടങ്ങു മൃത്യുപൂരം തന്നിൽ ഉത്സവമാക്കിനാൻ ഉപ്പുകൊണ്ടേ. കള്ളനായുള്ളൊരു മറ്റൊരു ദാനവൻ പുള്ളായി വന്നിട്ടു നിന്ന നേരം
തള്ളിയെഴുന്നൊരു കോപം കൊണ്ടങ്ങവൻ തള്ളിക്കു കണ്ണുനീർ നൽകിനാൻ താൻ. ഉഗ്രങ്ങളായുള്ള വ്യഗ്രങ്ങൾ തീർത്തു തന്നഗ്രജനോടു കലർന്നു ചെമ്മേ. ചാരത്തു നിന്നുടൻ കന്നുകൾ മേയ്പ്പാനായി ദൂരത്തു പോയി തുടങ്ങി. പിന്നെ ആച്ചിമാരെല്ലാരും കാച്ചപാൽ നൽകിനാർ, പാച്ചോറു തന്നെയുമുണ്ടു പിന്നെ. ചേർച്ച തുടർന്നുള്ള പിള്ളേരുമായിട്ടു ഓട്ടം തുടങ്ങിനാർ കന്നിൻ പിമ്പേ. കന്നുമേച്ചങ്ങിനെ നിന്നു വിളങ്ങിന നന്ദതനൂജൻ താനന്നൊരു നാൾ. കാനനൻ തന്നിലെ പോയിട്ടു വേണമൻ ഭോജനമിന്നിനിക്കെന്നു നന്ദി. കാലത്തുണർന്നുടൻ ബാലകന്മാരെയും മേളത്തിൽ ചെന്നു വിളിച്ചുണർത്തി. കാനനൻ തന്നിൽ ചെന്നാനന്ദമായി നിന്നു വേണമെന്നോണെല്ലാമെന്നു നന്ദി. താനങ്ങു തന്നെ കന്നുകൾ പിന്നാലെ കാനനൻ നോക്കി നടന്നാൻ പിന്നെ. എന്നതു കേട്ടൊരു ചങ്ങാതിമാരെല്ലാം ഇങ്ങിനെ വേണ്ടുന്നതെന്നും ചൊല്ലി. ഭോജനത്തിനുള്ള സാധനമോരോരോ ഭാജനം തന്നിലങ്ങാക്കിക്കൊണ്ടു തന്നോടെ കണ്ണും തെളിച്ചു തൻ പിന്നാലെ തങ്ങളും മെല്ലെ മെല്ലെ ചെന്നങ്ങു കണ്ണന്റെ കഞ്ഞിനോടെല്ലാരും ഒന്നിച്ചു കൂട്ടിനാർ തങ്ങൾക്കൊന്നും. ബാലകന്മാർക്കുള്ള ലീലകളെ കൊണ്ടു ചാലക്കാടിച്ചു നടന്നാർ പിന്നെ. കേകികൾ കൂകുമ്പോൾ കൂകിത്തുടങ്ങിനാർ, കോകിലം പാടുമ്പോൾ പാടിപ്പാടി. പക്ഷികൾ പാറുമ്പോൾ ചായ പിടിപ്പാനായൊക്കവേ എല്ലാരും ഓടിയോടി. അന്നങ്ങൾ പോലെ നടന്നുടൻ പിന്നാലെ അണ്ണയെ പോലെ കരഞ്ഞു പിന്നെ. തന്നിഴൽ തന്നോടും മാറ്റൊലി തന്നോടും നിന്നു കളിക്കുകയും പേശുകയും. വാനരൻ പാഞ്ഞു മരങ്ങളിലേറുമ്പോൾ വാലെ പിടിച്ചു വലിക്കും പിന്നെ. പുണ്യങ്ങൾ ചെയ്തുള്ള പൈതങ്ങളിങ്ങനെ കണ്ണനുമായി കളിക്കും നേരം. കംസന്റെ ചൊല്ലാലെ വന്നൊരു ദാനവൻ ഹംസങ്ങൾ ചാരത്ത കാകൻ പോലെ. ക്ഷേണം നിറഞ്ഞൊരു വ്യാളമായ നേരം നീളത്തിൽ മെല്ലെ കിടന്നു കൊണ്ടാൻ. ആയർ കുമാരന്മാർ പായുന്നതിന്നേരെ വായും പിളർന്നു വഴിക്കു തന്നെ. ചോണാർന്ന നിന്നൊരു പാതാളമായെന്നു കാണുന്നോർക്കെല്ലാവർക്കും തോന്നും വണ്ണം. ലീലകളോരോന്നെ ചാലക്കളിച്ചുള്ള ബാലകന്മാരതു കണ്ട നേരം പാതാളമായെന്നു നിർണയിച്ചെല്ലാരും പാഞ്ഞവൻ വായിലെ ചെന്നു പൂക്കാർ. ആകാശം തന്നിലെ നിന്നുള്ള ദേവകളാകുലന്മാരായി ചൊന്നാരപ്പോൾ കൈതവം പൂണ്ടോരു ദൈതയൻ താനീതി പൈതങ്ങളാരും അറിഞ്ഞതില്ലേ. കംസനു നല്ലൊരു കാലമായി വന്നൂതേ, സംശയമില്ലേതും ചൊല്ലാം ചെമ്മേ. മായ എന്നുള്ളതു നിർണയിച്ചല്ലി താൻ മാധവനെങ്ങോ പോയി നിന്നു കൊണ്ടു. പിന്നവരിങ്ങിനെ ചൊന്നൊരു നേരത്തു കണ്ണനും ചെന്നങ്ങു മെല്ലെ മെല്ലെ പോകിത്തുടങ്ങിനാർ ദാനവൻ വായിലെ മേഘത്തിനുള്ളിൽ നൻ തിങ്കൾ പോലെ. കണ്ണനും ചെന്നവൻ വായിലെ പോകുമ്പോൾ പിന്നവർ തിന്നമരണ്ടു നിന്നു. അയ്യോ എന്നിങ്ങനെ പിന്നെയും ചൊല്ലി തൻ കയ്യും തിരുമ്മിയുഴന്നാർ ചെമ്മേ. ബാലകന്മാരെല്ലാം വായിലങ്ങായപ്പോൾ ദാനവൻ തന്നിലെ നന്ദി നിന്നാൻ. ഇന്നു ഞാൻ കണ്ടോരു നൽകണി തന്നെയും ഇന്നുമേ എന്നും അകപ്പെടണം. ആയർ കുമാരന്മാരോടു കലർന്നു തൻ വായിലെ വന്നിങ്ങു പൂക്കാനല്ലോ.
ആരെല്ലാം ഇന്നീവൻ തന്നെ അങ്ങേശുവാൻ ആരാഞ്ഞു നില്ലാതെയുള്ളോരിപ്പോൾ പൂതന മുമ്പായി വന്നുള്ളോരെല്ലാരും ചേതന കൈവിട്ടു പോയാരല്ലോ. എന്നോളം ധന്യരില്ലാരും ഇന്നോർക്കുമ്പോൾ എൻ വായിലല്ലോ താൻ വന്നു പൂക്കൂ. സ്വാമിക്കു വേണുന്നോരാരുമില്ലെന്നോളം പാർമേലെന്നുള്ളതും വന്നു കൂടി. ഞാനിന്നിക്കാര്യത്തെ സാധിച്ചു ചെല്ലുമ്പോൾ മാനിച്ചു ചൊന്നതു നൽകും നാഥൻ. എന്തിനു നിന്നുള്ളിൽ വേണുന്നതെന്നപ്പോൾ എന്തൊന്നു ഞാൻ മുമ്പേ ചൊല്ലിക്കൊള്ളൂ. ആന തുടങ്ങിന വാഹനമെന്നുമേ വേണുന്നതില്ലേതും പാർത്തുകൊണ്ടാൽ ശോഭനമായിങ്ങു ശോഭിച്ചു പോരുന്നോരാഭരണങ്ങളെനിക്കുണ്ടല്ലോ. നാടങ്ങു വേണമെനിക്കെന്നു ചൊന്നാകിൽ നാശമേയുള്ളതു നാളിൽ നാളിൽ. ആയന്മാർക്കാർക്കുമേ നായകനായി നിന്നാൽ പേയില്ല ഏതുമേ എന്നു തോന്നും. പാൽവെണ്ണയുണ്ടു സുഖിച്ചു കൊള്ളാമല്ലോ പാർക്കുന്ന നേരമിതൊന്നേന്നല്ലോ. എൻ വായിലുള്ളൊരു കന്നു കിടാങ്ങളും കൊല്ലാതെ കൊണ്ടാകിൻ നന്നായിതും എന്നതിനേതുമുപായമില്ലോർക്കുമ്പോൾ കന്നുകളിന്നും മറ്റുണ്ടാമല്ലോ. എന്നീവൻ തന്നെ ഞാൻ തിന്നാതെ ഇങ്ങനെ ഹിംസിച്ചു കൊണ്ടെന്റെ നാഥൻ മുമ്പിൽ പ്രാകൃതമായിട്ടു വെച്ചു കൊടുക്കിലൻ പ്രാഭവമേറ്റവുമുണ്ടായതും. കൂടെ പിറന്നൊരു പൂതന തന്നെയും കൂടെ പിറന്ന പകൻ തന്നെയും കൊന്നതങ്ങോർക്കുമ്പോൾ ഇന്നിവൻ തന്നെ ഞാൻ തിന്നു മൂടിക്കിലെ കോപം തീരും. ഇങ്ങനെ ചിന്തിച്ചു ചിന്തിച്ചു തന്നിലെ പൊങ്ങുന്ന കോപത്തെ പൂണ്ടു ചെമ്മി വായങ്ങു മെല്ലെ മുറുക്കി തുടങ്ങുമ്പോൾ ആയർകുമാരകൻ മെല്ലെ മെല്ലെ കണ്ടങ്ങിരിക്കവേ പൊങ്ങിനാൻ അന്നേരം പണ്ടങ്ങു വാമനനെന്ന പോലെ. എന്നതു കണ്ടൊരു ദാനവൻ അന്നേരം നന്ദതനുജനോടായി ചൊന്നാൻ, മായ നീ ഇങ്ങനെയാവോളം കാട്ടിനാൽ പോയിടാമെന്നു നിനയ്ക്ക വേണ്ട. മായ കൊണ്ടിന്നെന്നെ വെല്ലുപോരില്ലാരും പേയെല്ലാം ഏതുമേ കാട്ട വേണ്ട. എന്നോടെ ജീവനമിങ്ങനെയുള്ള നാളെന്നുമേ നിന്നെ അയക്കയില്ല. മുന്ന നീയങ്ങളെ കൊന്നു നശിപ്പിച്ചാൻ ഇന്നു നിനക്കുമകപ്പെട്ടതായി എൻ വായിൽ നിന്നു നീ ചാകയെന്നുള്ളതു കർമ്മം നിനക്കെന്നു വന്നു തെന്നാൻ. പാപനായുള്ളൊരു ദാനവനിങ്ങനെ കോപവനായി പറഞ്ഞപ്പോളേ ശ്വാസങ്ങളെല്ലാം അടഞ്ഞു തുടങ്ങിയതേ കാസങ്ങളും പോന്നു വന്നതപ്പോൾ. വാക്കൊണ്ടു മിണ്ടുവാൻ വല്ലാതെയായപ്പോൾ വാൽ കൊണ്ടു തല്ലിനാൻ ഭൂതലത്തിൽ. കണ്ണനിലായിതേ കോപിച്ചു മാനസം കണ്ണീണ പാരം വീഴിച്ചു നിന്നു. അർത്ഥങ്ങളായിട്ടു പ്രാണങ്ങൾ വിങ്ങുമ്പോൾ മൂർധാവു പെട്ടെന്നു പൊട്ടി ചെമ്മേ. കണ്ടൊരു വാതിൽ പുറപ്പെട്ടു ജീവനും മണ്ടി നടന്നു പുറത്തുമായി. ആകാശം തന്നിലെ കാണായി തന്നേരം നാഗികൾക്കെല്ലാവർക്കും ദീപം പോലെ. കണ്ണൻ താൻ അന്നേരം പീയൂഷമാണ്ടൊരു കണ്ണീണ കൊണ്ടങ്ങു നോക്കിച്ചെമ്മേ. ആലസ്യം തീർത്തു തൻ ബാലകന്മാരുമായി കാലിക്കിടാങ്ങളുമായി ചെമ്മേ. വ്യാളത്തിൻ വായിൽ നിന്നോടി പുറപ്പെട്ടു മേളത്തിൽ നിന്നു വിളങ്ങുന്നേരം. ആകാശം തന്നിലെ കാണായി നിന്നൊരു നീകാശമന്നേരം താണു വന്നു. കണ്ണനോടൊന്നിച്ചു നന്നായി വന്നുതേ വിണ്ണവരെല്ലാരും കണ്ടിരിക്കേ.
എന്നതു കണ്ടോരു വിണ്ണവരെല്ലാരും നന്ദനം തന്നിലെ പൂക്കളെല്ലാം നാരായണന്മേയിൽ പാരാതെ തൂകിനാർ പാരം മുഴങ്ങിച്ചാർ പെരികളും ആംനായമോദിച്ചു നിന്നൊരു നാൻമുഖൻ മെന്മേലെ ഭേരിയെ കേട്ട നേരം എന്തെന്നു ചിന്തിച്ചു തന്നിലെ നന്ദിനാൻ നന്ദതനൂജന്റെ ലീലയെന്നേ ഓർക്കു മൂടിച്ചാശു പാർക്കരുതാഞ്ഞു താനാസ്ഥാനം തന്നിൽ നിന്നോടി വന്നാൻ ദേവന്മാരെല്ലാരും ചൊന്നതു കേട്ടപ്പോൾ ആനന്ദലീലനായി നിന്നു ചൊന്നാൻ ഇന്നിതു കണ്ടിട്ടു വിസ്മയിച്ചിടേണ്ട വൃന്ദാരകന്മാരെ കേൾപ്പിൻ നിങ്ങൾ നന്ദകുമാരനായി നിന്നോരിവൻ തന്റെ നല്ലൊരു പൂമേനി എന്ന പോലെ പൊന്നു കൊണ്ടാകിലും മണ്ണു കൊണ്ടാകിലും നന്നായി നിർമ്മിച്ച മെയ്യുണ്ടല്ലോ എന്നതു തന്നെയും ഉള്ളിലെ നണ്ണിനാൽ അന്നേ വരുത്തിടാം മുക്തി തന്നെ ഇന്നീവൻ താനല്ലോ താനവനുള്ളിലെ നിന്നു വിളങ്ങിനതെന്തു പിന്നെ വാരിജ സംഭവനിങ്ങനെ ചൊന്നതു വാനവരെല്ലാരും കേൾക്കുന്നേരം വാരിജലോചനൻ കാടിന്തി തന്നോടെ തീരത്തു ചെന്നുടൻ ചൊന്നാനപ്പോൾ ചങ്ങാതിമാരെ എൻ ചാരത്തു പോരുവിൻ ചന്തത്തിലുണ്ണേണം നാമെല്ലാരും ഇന്നീലം കൈവിട്ടു പോകിനി നാമെല്ലാം നന്നായിട്ടേതുമേ വന്നുകൂടാ നല്ലൊരു പുല്ലുള്ള ഭൂതലം തന്നിലെ നന്നായി മേയട്ടെ കന്നുകളും എന്നതു കേട്ടൊരു ചങ്ങാതിമാരെല്ലാം കന്നെല്ലാം ഒന്നിച്ചു കൂട്ടി ചെമ്മേ തണ്ണീരും നൽകി നൽപുല്ലുള്ള ഭൂതലം തന്നിലങ്ങാക്കി നാർമീച്ചിൻ പൂവാൻ പാരിയുടെ തങ്ങളും നാരായണൻ ചൂഴും പാരാതെ ചെന്നങ്ങിരുന്നാർ ചെമ്മേ വാരിജൻ തന്നോടെ കർണിക താൻ ചൂഴും നേരെ വിളങ്ങും ദളങ്ങൾ പോലെ പാച്ചോറു തന്നെയും എല്ലാരും ഓരോരോ പാത്രങ്ങൾ തന്നിലങ്ങാക്കി പിന്നെ തന്നോടെ കായ്ക്കറിയോരോന്നേ മുന്നിലെടുത്തങ്ങു വെച്ചു കൊണ്ടാർ കാർമുകിൽ വർണ്ണനും ഭോജനം ചെയ്യുവാൻ കാമിച്ചു നിന്നു മുതിർന്നാനപ്പോൾ നാഭിക്കാലം മാറു കോലക്കൂഴൽ തന്നെ ചൂരക്കോൽ കൊമ്പെല്ലാം കയ്യുടെ കീഴ് പാച്ചോറു തന്നെയുരുട്ടിച്ചമച്ചോതൻ പാണിസ്ഥലം തന്നിലാക്കി നിന്നാൻ ഉണ്ണി വിരലുകൾ തന്നുള്ളിലാക്കി നാനൂണിന്നു ചേരുന്ന കായ്കളെല്ലാം ബാലകന്മാരുടെ ലീലകൾ ഓരോന്നേ ചാലപ്പറഞ്ഞും ചിരിച്ചും തമ്മിൽ ചോറങ്ങുവായിലങ്ങാക്കിടുന്നേരത്തു പാരം ചിരിപ്പിച്ചും പൈതങ്ങളെ കാർമുകിൽ വർണ്ണൻ താനാമോദം പൂണ്ടു നൽകാനനൻ തന്നിൽ നിന്നുണ്ണുന്നേരം ആകാശം തന്നിലെ വാനവരെല്ലാരും ആമോദമോടങ്ങു നോക്കി നിന്നാർ വൃന്ദാരകന്മാർക്കു സുന്ദരമായൊരു വൃന്ദാവനം തന്നിൽ വന്നു നിന്നു നന്ദകുമാരന്റെ ലീലകൾ കാൺകയാൽ നന്ദന ലീലയും വേണ്ടിയില്ലപ്പോൾ നാളിക ജന്മാവ നാരായണൻ തന്റെ കേളികൾ പിന്നെയും കാൺമതിനായി കൽസിതമായൊരു വഞ്ചനമെങ്കിലും വത്സങ്ങളെല്ലാം ഒളിച്ചു വെച്ചാൻ ബാലകന്മാരെല്ലാം ഉണ്ണുന്ന നേരത്തു കാലിക്കിടാങ്ങളെ കാണാഞ്ഞപ്പോൾ പേടി പൂണ്ടെല്ലാരും തേടുവാനായിട്ടങ്ങോടിത്തുടങ്ങുവാനോങ്ങും നേരം നീടുറ്റ ബാലകന്മാരോടു ചൊല്ലിനാൻ കേടറ്റ കേശവൻ പേടി പോവാൻ ഊണിഞ്ഞു വൈകല്യമേതുമേയാ കൊല്ല
വേണുന്നതിന്നു ഞാനുണ്ടല്ലോ. കാട്ടിലകം പൂക്കു കന്നു കീടാങ്ങളെ കൂട്ടമേ ഞാനോ മടക്കിക്കൊള്ളുവൻ. കൊണ്ടൽ നേർവർണ്ണൻ താനിങ്ങനെ ചൊന്നൂടൻ പിണ്ഡവും കയ്യിൽ പിടിച്ചു കൊണ്ട് മണ്ടിനാൻ കാനന മണ്ഡലം തന്നിലെ തെണ്ടുവാൻ കന്നെല്ലാം ഇണ്ടൽ നീക്കി. ഭദ്രനായുള്ളൊരു നാൻമുഖൻ അന്നേരം ഛിദ്രമീ എന്നുടൻ പോന്നു വന്നാൻ. ആയർ കുമാരകന്മാരെയും തന്നോടെ മായയെ കൊണ്ടു മറച്ചു വെച്ചാൻ. നീലവലാഹക നേർനിറമായുള്ളോൻ നീളെ നടന്നുതേ കാനനത്തിൽ. കന്നുകളെങ്ങുമേ കാണാഞ്ഞു പിന്നെയും വന്നുടൻ നോക്കുമ്പോൾ ഇങ്ങു പിന്നെ ബാലകന്മാരെയും കണ്ടതുമില്ലല്ലോ. കാലിക്കീടാങ്ങളെ കാണാഞ്ഞിട്ടും ആരാഞ്ഞു പോയാരോ എന്നങ്ങു നന്നിട്ടു പാരം വിളിച്ചു നടന്നാനല്ലോ. എന്നിട്ടുമിങ്ങുമേ കാണാഞ്ഞു തന്നിലെ എന്തിതെന്നിങ്ങനെ ചിന്തിച്ചപ്പോൾ ഉള്ളിലെ കൺകൊണ്ടു നോക്കി ഞാൻ അന്നേരം ഉള്ളവണ്ണം തന്നെ കണ്ടാനപ്പോൾ. പുഞ്ചിരി തൂക്കി ഞാൻ മുഖൻ തന്നോടെ വഞ്ചനലീലയെ കണ്ടു പിന്നെ. വഞ്ചിതമായതു വഞ്ചനം ചെയ്യിലോ വഞ്ചകനാമല്ലോ ഞാനും ചെമ്മേ. നെഞ്ചകം തന്നിലെ ഇങ്ങനെ നന്ദി നിന്നഞ്ജന വർണ്ണൻ താനെന്ന നേരം. അമ്മമാർക്കെല്ലാവർക്കും മക്കളെ കണ്ടിട്ടു സമ്മോദമുള്ളിലങ്ങുണ്ടാവാനായി. കാലിക്കീടാങ്ങളെ താനങ്ങു നിർമ്മിച്ചാൽ ബാലകന്മാരെയും അവണ്ണമേ. കാലിക്കീടാങ്ങളും പാലകന്മാരായ ബാലകന്മാരുമായി കാലത്തെ ഞാൻ അമ്പാടി തന്നിലകത്തങ്ങു പൂണ്ടപ്പോൾ അമ്മമാരെല്ലാരും തന്മക്കളെ മാനിച്ചെടുത്തുടൻ തന്മൂല നൽകിനാൻ. ധേനുക്കളും പിന്നെ അവണ്ണമേ. സംശയമുണ്ടായിലാർക്കുമേ പാർക്കുമ്പോൾ കൗശലമുള്ളവനല്ലിവൻ താൻ. വത്സങ്ങളായുള്ള തങ്ങളും ഇങ്ങനെ വത്സന്മാരായോരും തന്നെ കൊണ്ടു പാലിച്ചു നിന്നു വനത്തിലുമങ്ങോ മക്കാലമങ്ങോരാണ്ടു ചെന്നു തായി. ആൺമതിരണ്ടൊരു നാൻമുഖൻ അന്നേരം കാൺമാനായി വന്നാന കാനനത്തിൽ. കാലിക്കീടാങ്ങളും ബാലകന്മാരുമായി ചാലക്കുളിക്കുന്നാൻ മുന്നേ പോലെ. തന്നോടെ മായയാൽ വഞ്ചിതരായോരെ എന്നിലം തന്നിലെ നിന്നു കണ്ടാൽ പട്ടാങ്ങായുള്ളവരെ വരെന്നിങ്ങനെ ഒട്ടുപോൽ ചിന്തിച്ചു വട്ടം പോന്നാൻ. ആയർ കുലത്തിനു നായകനായൊൻ തൻ മായയെ നോക്കി നിന്നെന്ന നേരം. വില്ലിനെ വെല്ലുന്ന നല്ലൊരു ചില്ലിതൻ തെല്ലെന്നു മെല്ലെ ഇളക്കിനാൻ താൻ. എന്നതു കണ്ടൊരു മാധവൻ അന്നേരം തന്നോടെ മായയെ കാട്ടുന്നേരം. ബാലകന്മാരും അക്കാലിക്കീടാങ്ങളും നീലത്തെ വെന്ന നിറം ധരിച്ചാർ. എന്തിതെന്നിങ്ങനെ ചിന്തിച്ചു നാൻ മുഖൻ അന്ധത പൂണ്ടങ്ങു നോക്കുന്നേരം. നന്നാലു ബാഹുക്കളായിട്ടു കാണായി നിന്നൊരു ബാലകന്മാരെയെല്ലാം. ശംഖു തുടങ്ങിയുള്ള ആയുധമോരോന്നെ നൽകരം തന്നിൽ ധരിച്ചു നന്നായി. ശ്രീഭൂമിമാരായി മേവുന്ന നാരിമാർ ശോഭ കലർന്നങ്ങു രണ്ടു പാടും. മഞ്ഞൾ പിഴിഞ്ഞൊരു കൂറ ധരിച്ചുണ്ടു ചിഞ്ചിതമായുള്ള നൂപുരവും. അങ്കദം കങ്കണം കാഞ്ചി തുടങ്ങിന മംഗലഭൂഷണമുണ്ടുമേയിൽ. കന്നുകിടാങ്ങളും അവണ്ണമേയായി തെന്നൊന്നേ നാൻമുഖൻ നോക്കുന്നേരം.
കാനനം തന്നിലെ ദാരുക്കൾ ഓരോന്നേ കാണായി തന്നേരം അവണ്ണമേ. കണ്ണനായി നിന്നതങ്ങാരെന്നോ ചിന്തിച്ചു തിണ്ണമഴന്നങ്ങു നോക്കുന്നേരം പിന്നവരെല്ലാരും നിന്നതോ കാണായി കണ്ണന്റെ കീർത്തിയെ പാടിപ്പാടി. ആഴികളേഴുമേ കാണായി തന്നേരമേഴു രണ്ടായുള്ള ലോകങ്ങളും പുണ്യങ്ങൾ ചെയ്തുള്ള ധന്യനെ കാണായി വിണ്ണിലെ നിന്നു കളിക്കുന്നതും. പാപങ്ങൾ ചെയ്തോരെ താപത്തിൽ കാണായി പാതോജ സംഭവൻ എന്ന നേരം ധന്യമായുള്ളൊരു തന്നോടെ ലോകവും തന്നെയും കാണായി പണ്ടേ പോലെ. കണ്ടൊരു നേരത്തു തങ്ങളിലങ്ങിനെ മിണ്ടുവാനേതുമേ വല്ലിലപ്പോൾ. സത്യമായുള്ളൊരു ഞാനായ ദേവനെന്നിത്തരം ചിന്തിച്ചുഴന്നു നിന്നാൻ. ക്ഷീരാംബുരാശിയിൽ ചാലെ വിളങ്ങുന്ന നാരായണൻ തന്നെ കാണായപ്പോൾ അന്നവൻ തന്നോടെ നാഭി സരോജത്തിൽ നിന്നൊരു തന്നെയും കണ്ടാൻ. പിന്നെ നീയാരെന്നിങ്ങനെ ചോദിച്ചാൻ അന്നേരമായവനായുള്ള നാൻമുഖൻ താൻ. സൃഷ്ടാവു ഞാനെന്നു ചൊല്ലിനാൻ അന്നേരം പട്ടാങ്ങായി നിന്നുള്ള നാൻമുഖനും. സൃഷ്ടാവെന്നിങ്ങനെ ചൊന്നൊരു നേരത്തു രുഷ്ടനായി നിന്നവൻ ചൊന്നാൻ. പിന്നെ സൃഷ്ടാവായി നിന്നതു നീയല്ല ഞാനല്ലോ ഒട്ടാ നീ എന്നോടു ചൊന്നതെന്തേ. തങ്ങളിലിങ്ങനെ പേശുന്ന നേരത്തു തിങ്ങിന കോപമിയെന്നു മുന്നിൽ കൈടഭൻ വന്നു കയർത്തതു കാണായി പേടി പൂണ്ടന്നപ്പോൾ ഓടിനാൻ താൻ. കയ്യും തിരുമ്മി വിറച്ചു നിന്നയ്യോ എന്നിങ്ങനെ ചൊല്ലി ചൊല്ലി. കൈടഭൻ താനോ മിന്നാൻ മുഖൻ പിന്നാലെ മണ്ടിത്തുടങ്ങിനാൻ. പിന്നെ പിന്നെ കൂരിരുട്ടായൊരു മന്ദിരം തന്നിലായാരും ഒരുത്തരും കൂടാതെ താൻ വാതിലും കാണാതെ പരമുഴന്നൊരു ബാലകൻ ചെയ്യുന്ന വേലയെല്ലാം കാട്ടിനാൻ നിന്നൊരു നാൻമുഖൻ അന്നേരം ഗോഷ്ഠി എന്നെല്ലാരും ചൊല്ലുന്നിതോ. നാൻമുഖൻ തന്നോടെ ദീനത കണ്ടപ്പോൾ ആംനായ മന്ദിരമായുള്ളോൻ താൻ മാനമെഴുന്നതു പോയിതാ എന്നിട്ടു മായയെ മെല്ലെ മറച്ചു നിന്നാൻ. ദുസ്തനായുള്ളൊരു നാൻമുഖൻ അന്നേരം സ്വസ്ഥനായി നിന്നുടനൊന്നു വീർത്താൻ. ഗർഭത്തിൽ നിന്നു പുറത്തു പുറപ്പെട്ടൊരർഭകൻ താൻ നിന്നു വീർക്കും പോലെ ഭീതി തഴച്ചു നിന്നാശകളോരോന്നെ ആതുരനായിട്ടു നോക്കുന്നേരം സുന്ദരനായൊരു നന്ദകുമാരനെ വൃന്ദാവനം തന്നിൽ നിന്നു കണ്ടാൽ. മേഘങ്ങൾ പോയാൽ അങ്ങാകാശം തന്നിലെ മേവുന്ന തിങ്കൾ താൻ എന്ന പോലെ ചെമ്മയണഞ്ഞു തുടങ്ങിനാൻ അന്നേരം അമ്മയെ കണ്ടുള്ള മക്കൾ പോലെ. കൈകളെ കൂപ്പിട്ടു ഭൂതലം തന്നിലെ കൈതവം കൈവിട്ടു വീണാൻ. പിന്നെ മൂർധാവു നാരുമപാദങ്ങൾ രണ്ടിലും ചേർത്തു നിന്നിടിനാൻ ഒട്ടു നേരം. മാംസുക്കളേറ്റിട്ടു ദൂസരമായുള്ള പാദങ്ങൾ രണ്ടുമങ്ങാതരവിൽ ആനന്ദലോചന വാരിക്കൊണ്ടന്നേരം ക്ഷാളനം ചെയ്താനെ മെല്ലെ മെല്ലെ. മെല്ലെന്നെഴുന്നീറ്റു കണ്ണും തിരുമ്മിട്ടു വല്ലഭൻ മുന്നിൽ തന്നെ ഓർമ്മയിർ കൊണ്ടങ്ങും ആനന്ദൻ തന്നോടെ ഓമരമായിട്ടു നിന്നു. പിന്നെ ഗൽഗതയായൊരു കീരു കൊണ്ടന്നേരം ചിൽഗനനായോനി വീട്ടി നിന്നാൻ. കാർമൂകിൽ നേരൊത്ത കാന്തിയുമായി നിന്നു തൂമിന്നൽ നേരൊത്ത കൂറയുമായി. പീലികൾ കൊണ്ടും നന്മാലകളെ കൊണ്ടും ചാല നിറന്നോനെ കൈതൊഴുന്നീൻ.
ഇക്കണ്ട രൂപത്തിൻ വൈഭവം വാഴ്ത്തുവാൻ ഇക്കണ്ടോരാരുമില്ലെന്നു ചൊല്ലാം. നിർഗുണനായിട്ടു നിത്യനായി നിന്ന നിൻ ചിദ്രൂപം പാർക്കിലിന്നാർക്കറിയാം. ആദ്യന്തശൂന്യങ്ങളായുള്ള വേദങ്ങൾ ആരാഞ്ഞു പോയെങ്ങും കണ്ടതില്ലേ. മൂഢനായി നിന്നോരു ഞാനിന്നു തേടേണ്ട ഗൂഢനായി നിന്നോരു നിന്നെ കാൺമാൻ. നിന്മായയോർക്കിലിന്നാർക്കറിയാനാവും നിർമായനായി നിന്ന തമ്പുരാനെ. പാരെല്ലാം ഈരേഴും നിങ്കലെഴുന്നീതും പാരെല്ലാം നിങ്കലടങ്ങുന്നീതും. പാവകജ്വാലകൾ പാരമെഴുന്നിട്ടു പാവകൻ തങ്കലടങ്ങും പോലെ. സൃഷ്ടിക്കു താനിന്നു കർത്താവെന്നിങ്ങനെ ഒട്ടരായുള്ളവർ ചൊല്ലുന്നീതു. എന്തു ഞാൻ ഇന്നതിൻ കാരണമായി നിൽപ്പാൻ അന്ധനായുള്ളോൻ പോലെങ്ങെങ്ങാനും. ശാസ്ത്രങ്ങളെല്ലാം അങ്ങോർത്തു ഞാൻ മെല്ലെ നിന്നോർത്തെല്ലാം ചിന്തിച്ചു പാർത്തു കണ്ടേൻ. നീയായതിങ്ങിനെ എന്നുള്ളതെങ്ങുമേ മായം കളഞ്ഞു ഞാൻ കണ്ടതില്ലേ. ഇങ്ങിനെയല്ല പോലിങ്ങിനെയല്ല പോലെന്നതെ എങ്ങുമേ കണ്ടു ഞാനോ. ഇങ്ങിനെ നിന്നോരു നിന്നെ ഞാൻ ചൊല്ലുവാൻ ഇന്നു മുതിർന്നു തുനിഞ്ഞു പിന്നെ. ഉദ്യോതം കൊണ്ടു നൽ പ്രദ്യോതനം തന്നെ ഖദ്യോതം വെല്ലുവാൻ എന്ന പോലെ. നീയായി നിന്നൊരു പീയൂഷവാരിയിൽ നീളവേ മുങ്ങിനോരെങ്ങളാരും. വെല്ലുന്നതിലൊരു തുള്ളിയെ വാഴ്കൊള്ളുവാൻ വല്ലവ തല്ലെനിക്കത്ഭുതം താൻ. ദാഹത്തെ പോക്കുവാൻ താപത്തെ തൂകുന്ന മോഹമം വാരിയിൽ ചാടുന്നതും. അങ്ങനെ പോകതു നിന്നുടെ വൈഭവമെങ്ങുമേ കാണാമല്ലെന്നേ വേണ്ടു. നാഥനായി നിന്നതും താതനായി നിന്നതും മാതാവായി നിന്നതും നീയല്ലോ താൻ. എങ്ങളിലുള്ളൊരു വമ്പിഴയെല്ലാമേ ഇങ്ങനെ നിന്നു പൊറുക്കേയുള്ളൂ. ഗർഭസ്ഥനായുള്ള ബാലൻ ചവിട്ടിയാൽ നിർഭത്സിക്കുന്നോരോ മാതാക്കന്മാർ. വിശ്വങ്ങളൊക്കവേ നിന്നുടെയുള്ളിലും നിശങ്കമായി നിന്നു ചൊല്ലാമിപ്പോൾ. വിശ്വത്തിൽ ഞാനുമെന്നത് നിർണയം നിശ്ചയമെൻ പിഴ നീ പൊറുപ്പോ. നാൻമുഖനായി നിന്നു നാടുകളേഴിലും വെണ്മയെനിക്കേതു വേണ്ടതില്ലേ. ഉല്ലാസം പൂണ്ടോരു വൃന്ദാവനം തന്നിൽ ഉല്ലായ്മേ വേണമെല്ലാ നാളും. പല്ലവം പോലെ പടുത്തുള്ള നിൻപാദം മെല്ലവേ നിന്നു ധരിക്കാമല്ലോ. ഇത്തരമോരോന്നെ ചൊല്ലിപ്പോ കണ്ണിട്ടു സത്വരം കുമ്പിട്ടു കൂപ്പി നിന്നാൻ. സംഗീതനായൊരു പങ്കജ ജന്മാവു തങ്കുഴൽ പങ്കജം കൂപ്പുന്നേരം. നാലു മുഖങ്ങളും അമ്പോടു നോക്കിട്ടു നീലക്കാർ വർണ്ണം ചിരിച്ചു ചൊന്നാൻ. വൃദ്ധന്മാരായോർ കളിച്ചു തുടങ്ങുമ്പോൾ മുഗ്ധരാം ഞങ്ങളിന്നെന്തു വേണം. ഇങ്ങനെ നിങ്ങൾ കളിച്ചു തുടങ്ങിനാലെങ്ങൾക്കോ സങ്കടമായി തീരും. നാട്ടാരെ വീട്ടിലെ പൈതങ്ങളെ കൊണ്ടു കാട്ടിക്കൊടുപ്പുകളെങ്ങിനെ ഞാൻ. കന്നുകളാലൊന്നു കണ്ടില്ല എങ്കിലോ അന്നടയുണ്ടല്ലോ തല്ലെനിക്കും. തൻകൊണ്ടു നിന്നു ഞാൻ കേണതു കാണമിന്നെന്നല്ലോ ചിന്തിച്ചു വന്നതിപ്പോൾ. ഈശ്വരനോടു പിഴച്ചതില്ലേതും ഞാൻ ആശ്രയമായതു മറ്റൊന്നല്ല. ശാസ്യനായുള്ള വിരിഞ്ചനോടിങ്ങനെ ഹാസ്യങ്ങളായുള്ള വാക്യങ്ങളെ ചാലെ പറഞ്ഞവൻ മോദത്തെയുണ്ടാക്കി കാലത്തെ പോകുന്നു ചൊന്നാൻ പിന്നെ. മേധാവിയായൊരു ദാതാവു താനപ്പോൾ മാധവൻ തന്നോടെ പാദങ്ങളിൽ മാനസം തന്നെ ഉറപ്പിച്ചു വെച്ചു നിന്നാനന്ദം പൂണ്ടു നടന്നാൻ പിന്നെ.
വാരിജ ജന്മാവു പോയൊരു നേരത്തു വാരിജലോചനൻ കന്നുകളി ചാലത്തെളിച്ചു നൽകാളിന്തി തീരത്തു ബാലകന്മാരുടെ മുന്നിൽ ചെന്നാൻ. മായയിൽ മുങ്ങിന ബാലകന്മാരും അക്കാലം കഴിഞ്ഞതറിഞ്ഞതില്ല. ദൂരത്തു പോയുള്ള കന്നും തെളിച്ചിങ്ങു നേരത്തു വന്നതു നന്നെടോ നീയെങ്ങു കന്നുമായി വന്നതു പാർത്തിട്ടു വായിൽ ചോറൊന്നും ഇറക്കിലങ്ങൾ. ഇങ്ങനെ ചൊന്നൊരു ബാലകന്മാരുമായി ഭംഗിയിൽ നിന്നുടനുണ്ടു പിന്നെ കന്നും തെളിച്ചു തൻ ചങ്ങാതിമാരുമായി മന്ദിരം തന്നിലെ ചെന്നു പൂക്കാൻ. ഇതി വത്സസ്തേയ കഥ. കാളിയമർദ്ദനം. ബാലകന്മാരുമായി കന്നുമേച്ചിങ്ങനെ 4-5 മാസം കഴിഞ്ഞേ പിന്നെ ഗോവിന്ദരാമന്മാർ ഗോക്കളെ മേച്ചങ്ങു മേവിത്തുടങ്ങിനാർ മെല്ലെ മെല്ലെ. ഭൂമിക്കു ഭൂഷണമായി വിളങ്ങുന്നോരോമന ചേവടി 2 കൊണ്ടും കാനനം തന്നിലെ കല്ലിലും പുല്ലിലും ആനന്ദമേറ്റം വളർത്തു നിന്നാൻ. ബാലകന്മാരുടെ യാചന തന്നാലെ കാലവനം തന്നിൽ ചെന്നു പിന്നെ രാസഭനായി വന്ന ധേനുകനായൊരു വാസവ വൈരിയെ കൊന്നുടനെ. താലഫലങ്ങളെ ബാലകന്മാർക്കും അമ്മാലോകരെല്ലാവർക്കുമാക്കി വെച്ചാൻ. കാളി തെളിക്കുന്ന ബാലകന്മാരുമായാലയം തന്നിലകത്തു പൂക്കു. വല്ലവിമാരുടെ കണ്ണിനും ഉള്ളിലും ഉല്ലാസം നൽകിനാൻ അല്ലൽ നീക്കി. കാലികൾ മേപ്പാനായി കാനനം പൂകിന ബാലകന്മാരെല്ലാം അന്നൊരു നാൾ ആതപമേറ്റുള്ള താപം കൊണ്ടേറ്റവും ദാഹിച്ചു ചെന്നുടൻ കാളിന്തിയിൽ. കാളിയനായൊരു കാളഭുജംഗത്തിൻ ശ്വേളമി എന്നൊരു വെള്ളം തന്നെ കോരിക്കുടിച്ചവർ ദാഹത്തെ തീർത്തുടൻ തീരത്തു ചെന്നങ്ങു നിന്ന നേരം ശ്വേളത്തിൻ വേഗത്താൽ വീണു തുടങ്ങിനാർ കാലികളും പിന്നെ അവണ്ണമേ. കാർമുകിൽ വർണ്ണൻ താൻ കാലി തെളിച്ചു നൽകാനന കാന്തിയെ കണ്ടു മെല്ലവേ വന്നിങ്ങു നിന്നൊരു നേരത്തു വല്ലവി ബാലകന്മാരെ കണ്ടാൽ. ജീവനും കൂടാതെ കേവലം ഭൂമിയിൽ പാപികൾ പോലെ പതിച്ചതപ്പോൾ കണ്ടൊരു നേരത്തു കൊണ്ടൽ നിർവർണ്ണൻ താനിണ്ടലായി നിന്നു നുറുങ്ങു നേരം. വാമമായുള്ളൊരു ലോചനം കൊണ്ടു തൻ ബാലകന്മാരെ കുളിർക്കെ നോക്കി. പീയൂഷം കൊണ്ടു തളിച്ചു നിന്നായാസം പോക്കിനാൻ മെല്ലെ മെല്ലെ. ബാലകന്മാരും അക്കാലിക്കിടാങ്ങളും ആലസ്യം നീക്കിയെഴുന്ന നേരം കാർമുകിൽ വർണ്ണൻ താനിങ്ങനെ ചിന്തിച്ചാൻ. കാളിയൻ തന്നെ ഞാനിന്നു തന്നെ കാളിന്തി തന്നിൽ നിന്നാട്ടിക്കളയായി നാളെയും ഇങ്ങനെ വന്നു കൂടും എന്നങ്ങു നണ്ണി നിന്നേരം തന്നെയാ നിന്നൊരു നീലക്കടമ്പു തന്മേൽ പാഞ്ഞു കരേറി ഞാൻ പാവനമായുള്ള പാദങ്ങൾ കൊണ്ടു ചവിട്ടിച്ചെമ്മേ. പാരിച്ചു ചാടിനാൻ ചാരത്തെ വാരിയിൽ വേരറ്റ മേരുക്കുന്നെന്ന പോലെ. കാമിനിമാരോടു കൂടി കളിക്കുന്ന കാളിയൻ താനും തൻ പൈതങ്ങളും പെട്ടെന്നു ഞെട്ടിനാരെന്തെന്നാ ചിന്തിച്ചു വട്ടത്തിൽ നിന്നങ്ങുഴന്നാർ ചെമ്മേ. ഘോരനായുള്ളൊരു കാളിയൻ അന്നേരം പാരിച്ച രോഷത്തെ പൂണ്ടു ചൊന്നാൻ. ആരിന്നു വന്നതെന്നാലയം തന്നിലെ ധീരനായി കേവലം ചാവ് തിന്നു. ഇങ്ങനെ ചൊല്ലിത്തൻ മസ്തകമെല്ലാമേ പൊങ്ങിച്ചു നിന്നങ്ങുയർന്ന നേരം ശ്വാസങ്ങളേറ്റു തികന്നു തുടങ്ങിയതേ ചാരത്തു നിന്നുള്ള വെള്ളമെല്ലാം.
വാരിതന്മീതെ നീകന്നവൻ നോക്കുമ്പോൾ ദൂരവേ കാണായി കണ്ണൻ തന്നെ. മേളമേടുന്നൊരു മേചകവാരിയിൽ നീളവേ നീന്തുന്നതെന്ന നേരം. തിങ്കളെ കണ്ടൊരു രാഹുവെ പോലവൻ ശങ്ക കളഞ്ഞങ്ങടുത്തു പിന്നെ. അല്ലിത്താർ മാതൂതൻ മല്ലക്കരം കൊണ്ടു മെല്ലെത്താലോടുന്ന പാദങ്ങളിൽ പാരിച്ചു ദംശിച്ചാൻ അങ്ങിനെയല്ലോ താൻ പാപികളായോർക്കും തോന്നി ന്യായം. എന്നതിനേതുമേ പീഡയെ കാണാഞ്ഞു മുന്നേതിലേറ്റം കയർത്തു പിന്നെ. മർമ്മങ്ങൾ തോറും കടിച്ചു തുടങ്ങിനാൻ നിർമ്മലനായൊരു പൈതൽ തന്നെ. ഇത്തരമോരോരോ യുദ്ധങ്ങൾ ചെയ്തിട്ടു മസ്തകം കൊണ്ടങ്ങടിച്ചു പിന്നെ. പറ്റാതെ കാന്തി കലർന്നൊരു കണ്ണനെ തെറ്റെന്നു ചുറ്റിനാൻ മുറ്റേ മുറ്റേ. കാളിയൻ തന്നോടു നേരിട്ട കാർവർണ കാളിന്തി തന്നിൽ കളിക്കുന്നേരം. നിച്ചിലും ചെല്ലുന്ന നേരത്തു ചൊല്ലാഞ്ഞിട്ടച്ഛനും അമ്മയും ഓർത്തു നിന്നാർ. എൻ മകനെന്തു പൊൽവാരാഞ്ഞു തോഴി ചൊല്ലിന്നലെ ഇന്നേരം വന്നതല്ലോ. കാലികൾ കാണാഞ്ഞു കാട്ടിൽ നടക്കുമ്പോൾ കാൽ തന്നിൽ മുള്ളു തറിച്ചില്ലല്ലി. കായ്കളെ കൊള്ളുവാൻ വൻമരമേറിട്ടു കാനനം തന്നിലെ വീണാനോ താൻ. ചാലത്തടുത്തു തെളിക്കുന്ന നേരത്തു കാലികൾ കുത്തിക്കു തന്നില്ലല്ലി. കാനനം തന്നിലെ നേർവഴി കാണാഞ്ഞു ദീനനായി നിന്നങ്ങുഴന്നാനോ താൻ. സഞ്ചരിച്ചിടുമ്പോൾ വൻപുലി തന്നാലെ വഞ്ചിതനായാനോ ചൊല്ലു തോഴി. പിള്ളേരുമായി പിടിച്ചു കളിക്കുമ്പോൾ അല്ലലായി വീണു കിടന്നാനോ താൻ. ചോരെല്ലാം മാറി ചമച്ചു തുടങ്ങുന്നു നീറുന്നെന്നുള്ളവും പിന്നെ പിന്നെ. മക്കളെ പെറ്റുള്ളൊരമ്മമാർക്കന്നുമേ ഉൾക്കാമ്പിൽ വേദന എന്നിയില്ലേ. പോരായി പണ്ടു കഴിഞ്ഞൊരു ജന്മത്തിൽ വൈരം കലർന്നൊരു ലോകരെല്ലാം. മക്കളായി വന്നു പിറന്നു ചമഞ്ഞിട്ടു ദുഃഖമിയറ്റുന്നതെന്നു വന്നു. വായ്പോടു നിന്നൊരു കണ്ണനണ്ണി ഞാൻ രാപ്പകൽ വേകുമാറായിതല്ലോ. കാലിക്കഴുത്തിലെ നന്മണിയൊച്ചയും ചാരത്തു കേൾക്കായില്ല ഇന്നും. പൂതന തന്നോടെ തോഴിമാരാരാനും ചേതന പോക്കിക്കളഞ്ഞാരോ താൻ. കാളിന്തി തന്നിൽ കളിക്കുന്ന നേരത്തു കാളിയൻ ചെന്നു കടിച്ചനോ താൻ. എന്നങ്ങു ചൊല്ലുമ്പോഴമ്പരം തന്നിൽ നിന്നിങ്ങനെ എന്നൊരു ചൊല്ലുണ്ടായി. എന്നതു കേട്ടുടനെ വരും നോക്കുമ്പോൾ ദുർനിമിത്തങ്ങളും കാണായി വന്നു. അച്ഛനും അമ്മയും മറ്റുള്ള ലോകരും തെറ്റെന്നു ചാടിനാൻ കാനനത്തിൽ. കാർവർണൻ തന്നോടെ കാൽച്ചുവടാരാഞ്ഞു കാനനം തന്നോടെ പാഞ്ഞു പാഞ്ഞാർ. കാളിന്തി തന്നോടെ ചാരത്തു ചെല്ലുമ്പോൾ കാണായി കേഴുന്ന ബാലന്മാരെ. എൻ മകനെങ്ങാനെന്നിങ്ങനെ ചോദിച്ചാൾ അമ്മ താൻ പൈതങ്ങളെല്ലാരോടും. എന്നതു കേട്ടുള്ള ബാലകന്മാരാരും ഏതുമേ മിണ്ടുവാൻ വന്നില്ലപ്പോൾ. കേവലം കേണു തുടങ്ങിനാർ പിന്നെയുമാവതോ മറ്റെന്തുമില്ലയല്ലോ. നീളെ വിളിക്കുന്നോരച്ഛനും അമ്മയും കാളിന്തി തന്നിലെ നോക്കുന്നേരം. കാളിയൻ തന്നാലെ കെട്ടുപെട്ടുള്ളൊരു കാർവർണൻ തന്നെയും കാണായപ്പോൾ. മണ്ണിനാൻ അന്നേരം വെള്ളത്തിൻ തുള്ളുവാനിണ്ടൽ കൊണ്ടുള്ളകം മൂടുകയാൽ. പേടിയും വിട്ടങ്ങു രോഹിണി നന്ദനോടിച്ചെന്നങ്ങു തടുത്താനപ്പോൾ. കേടറ്റു നിന്നൊരു നന്മൊഴി കൊണ്ടവൻ പേടിയുമൊട്ടു തളർത്തു നിന്നാൻ. കാളിയൻ തന്നോടു കൂടി കളിക്കുന്ന കാർവർണൻ തിണ്ണമെഴുന്നു പിന്നെ. മസ്തകം തന്നിൽ ചവിട്ടി നിന്നേരം
നൃത്തം തുടങ്ങി ഞാൻ മെല്ലെ മെല്ലെ. വാനവരെല്ലാരും മാനിപ്പാനായിട്ടു മാനത്തു വന്നു നിറഞ്ഞാരപ്പോൾ വാദ്യങ്ങളെല്ലാമേയൊക്കെ മുഴക്കിച്ചിട്ടാദ്യനായുള്ളോനെ വാഴ്ത്തി നിന്നാർ. കാർവർണ്ണൻ തന്നോടെ കോമള പാദങ്ങൾ കാളിയൻ തന്മേയിലേൽക്കുന്നേരം വമ്പുറ്റു നിന്നുള്ളവൻ കന്നു വന്നിട്ടു തൻ തലെ വീഴുന്നുവെന്നു തോന്നി. വീരനായുള്ളൊരു കാളിയൻ വായിന്നു ചോര ചൊരിഞ്ഞു തുടങ്ങിയതപ്പോൾ ക്ഷീണനായി നിന്നങ്ങു കേണു തുടങ്ങിനാൻ. പ്രാണങ്ങൾ പോവോളം വന്നു കൂടി. വേദങ്ങളുള്ളിലൊക്കാതലായി നിന്നുള്ള പാദങ്ങൾ തങ്കലങ്ങയ്ക്കയാലേ ദുർമതം പോയങ്ങു നിർമ്മലനായി വന്നു. കന്മേഷം നീങ്ങിനാലെന്നു ന്യായം. ആരീതി നീങ്ങിനെ പാരാതെ ചിന്തിച്ചു നാരായണൻ താനെന്നുള്ളിൽ നന്ദി. ശീർഷങ്ങൾ കുമ്പിട്ടും ഖേദങ്ങൾ വേർപ്പെട്ടും പാലിച്ചു കൊള്ളേണമെന്നു ചൊന്നാൻ. കാളിയൻ തന്നോടെ കാമിനിമാരെല്ലാം ബാലകന്മാരെയും ചേർത്തു വന്നു. കേശവൻ തന്നോടെ പാദങ്ങൾ കുമ്പിട്ടു കേണു തുടങ്ങിനാർ വീണു ചെമ്മേ. എന്നതു കണ്ടൊരു കാർവർണ്ണൻ ചൊല്ലിനാൻ, നിന്നീലം കൈവിട്ടു പോകണം നീ. കാളിയൻ താനും അക്കാർവർണ്ണൻ തന്നോടു ലാളിച്ചു ചൊല്ലിനാൻ എന്ന നേരം, എങ്ങളെ കാണുമ്പോൾ കൊന്നുടനന്നേരം തിന്നു മൂടിച്ചിടും വൈനതേയൻ എന്നുള്ള പേടി കൊണ്ടിന്നീലം തന്നിലെ എങ്ങൾ വസിക്കുന്നു തമ്പുരാനെ. സൗരഭിയായൊരു മാമുനി തന്നോട് ശാപം കൊണ്ടിങ്ങിവൻ വാരായിന്നു. കാളിയനിങ്ങനെ ചൊന്നതു കേട്ടൊരു കാർമുകിൽ വർണ്ണനും ചൊന്നാനപ്പോൾ, എന്നോടെ പാദം കൊണ്ടങ്കീതനാ നിന്നെ വന്നിനി തീണ്ടുമോ വൈനതേയൻ. വൈരിയായുള്ളൊരു വൈനതേയൻ തന്നെ വൈകാതെ ചെന്നിന്നു കണ്ടാലും നീ എന്നതറിഞ്ഞൊരു പന്നകവീരൻ താൻ നന്ദകുമാരനെ കുമ്പിട്ടുടൻ. ഉത്തമമായുള്ള രത്നങ്ങളെ കൊണ്ടും മുത്തുകളെ കൊണ്ടും പൂജിച്ചപ്പോൾ മുഗ്ധവിലോചനൻ തന്നെയും തന്നോടെ മസ്തകം തന്നിലെടുത്തു. പിന്നെ ദൂരത്തു നിന്നൊരു തീരത്തു ചെന്നിട്ട നേരത്തെ പോയാന കാളിയൻ താൻ. കണ്ണൂനീർ തൂകിയോരച്ഛനും അമ്മയും കണ്ണൻ താൻ വന്നതു കണ്ട നേരം കണ്ണൂനീർ പിന്നെയും തൂകിത്തുടങ്ങിനാർ. കണ്ണനെ കണ്ടുള്ള സന്തോഷത്താൽ ഓടിയണഞ്ഞവർ പൂമേനി തന്നോടെ കേടറ്റ മേനിയിൽ ചേർത്തു ചെമ്മേ. പൂണ്ടു തുടങ്ങിനാർ പിന്നെയും പിന്നെയും നീണ്ടുള്ള വീർപ്പുകളാണ്ടു നിന്നു. പല്ലവം പോലെ പടുത്തൊരു പൂമേനി വല്ലവിമാരെല്ലാം പൂണ്ടു. പിന്നെ അല്ലലെ നീക്കിനാർ തിങ്കളെ പൂണ്ടു നിന്നല്ലിനെ രാത്രികൾ നീക്കും പോലെ. അങ്ങനെ ചെയ്തു തൻ ചങ്ങാതിമാരെല്ലാം തിക്കിത്തുടങ്ങിനാർ വീണ്ടും വീണ്ടും. കന്നു കീടാങ്ങളും നന്ദതനുജനെ ചുംബിച്ചു നിന്നു തുടങ്ങിയതെല്ലാം. വാരിയിൽ നിന്നങ്ങു വന്നൊരു കാർവർണ്ണൻ തീരത്തു നിന്നു വിളങ്ങും നേരം വാരിക്കു നിന്നൊരു സാഗരവാരിയിൽ നേരെ പോയി ചാടിനാൻ സൂര്യനപ്പോൾ. കാളിന്തി തന്നിലെ നീരെല്ലാം പൊങ്ങിട്ടു നീളപ്പരന്നു നിരന്ന പോലെ. പാരിച്ചു നിന്നൊരു കൂരിരുട്ടന്നേരം പാരിടമെങ്ങും പരന്നു കൂടി. പക്ഷികൾ കൂട്ടിലടങ്ങിതായന്നേരം ദുഷ്ടമൃഗങ്ങൾ നടത്തം കൊണ്ടു. ഗോകുല നാരികൾ കേഴാതെ നിന്നപ്പോൾ കോകങ്ങൾ കേണു തുടങ്ങി ചെമ്മേ. കൂമ്പിത്തുടങ്ങിയതു ലോകർക്കു കണ്ണെല്ലാം മാമ്പലും മെല്ലെ വിരിഞ്ഞിതല്ലോ. നാരികൾ നന്മുഖം നന്നായി വിരിഞ്ഞപ്പോൾ വാരിജം കൂമ്പിത്തുടങ്ങി തെങ്ങും. മുത്തുകൾ പൂണ്ടൊരു കാർവർണ്ണൻ മേ തന്നോടൊത്തങ്ങു നിൽപ്പാനായി എന്ന പോലെ
താരങ്ങളായൊരു ഹാരങ്ങൾ പൂണ്ടിട്ടും പാരം വിളങ്ങവിയത്തുമപ്പോൾ രാത്രിയെ കണ്ടൊരു ഗോപാലന്മാരെല്ലാം യാത്രയ്ക്കു കാലമല്ലെന്നു ചൊല്ലി കാളിന്തി തന്നോടെ ചാരത്തു നിന്നൊരു കാനനം തന്നിലിരുന്നെല്ലാരും പാദോചലോചനം താനുമായോരോരോ കഥകളോതി നിന്നൊട്ടു നേരം ഭദ്രന്മാരായുള്ള ഗോപന്മാരെല്ലാവരും നിദ്രയെ പൂണ്ടങ്ങു നിന്ന നേരം മുറ്റിപ്പിടിച്ചൊരു കാട്ടുതീ കാണായി ചുറ്റി വരുന്നതു പറ്റിപ്പറ്റി ബോധത്തെ പൂണ്ടുള്ള ഗോപന്മാരെല്ലാരും വീരന്മാരായി വന്നു ചൊന്നാരപ്പോൾ കണ്ണാ നീ കാണയ്യോ കാട്ടുതീ വന്നതു വെണ്ണീറായി പോമിപ്പോൾ നാം എല്ലാരും ഇച്ചൊന്ന വാക്കിനെ കേട്ടൊരു നേരത്തു വിശ്വങ്ങളുള്ളിൽ ധരിച്ചവൻ താൻ പാരം പരന്നൊരു പാവകൻ തന്നെയന്നേരം വിഴുങ്ങിനാൻ വെണ്ണ പോലെ ആച്ചിമാരന്നു കാഴ്ചയായി നൽകിന കാച്ചപാൽ വെണ്ണ പച്ചപ്പിപ്പാനായി ജാഠരനായുള്ള പാവകനേതുമേ പാടവം പോരാ തനിക്കു തന്നെ ഇന്നിവൻ കൂടെ തുണച്ചു കൊടുക്കണമെന്നങ്ങു നണ്ണിനാനെന്ന പോലെ ആപത്തു പോയുള്ള ഗോപന്മാരെല്ലാരും ആബദ്ധമോദന്മാരായി പിന്നെ കാലം പുലർന്നു തുടങ്ങിന നേരത്തു കാർവർണ്ണനോടു കലർന്നു ചെമ്മേ ലീലകളോരോന്നേ ചാലപ്പറഞ്ഞു തന്നാലയം പൂകിനാർ കാളിയുമായി ഇതി കാളിയമർദ്ദനം. ഓം നമോ ഭഗവതേ വാസുദേവായ. സർവത്ര ഗോവിന്ദ നാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.